പ്രിയഃ ജ്ഞാനം ലബ്ധ്വാപരാധീനാധിഗച്ഛതി സംശയാത്മാവിനം ലോകേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. 16ാമത്തെ അധ്യായം മാതാജി. ഹരേ കൃഷ്ണ. 16 അധ്യായം. അതെ 16 അധ്യായം 16. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവതേ വാസുദേവായ. മജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. വിഷ്ണുപാദായ കൃഷ്ണപ്രസായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ ദേവേ പ്രവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അധ്യായം 16 ദേവാസുര ഭാവങ്ങൾ അല്ലെ. നമ്മൾ 16ാമത്തെ അധ്യായം ദേവാസുര ഭാവങ്ങളാണെന്ന് പഠിക്കാൻ പോകുന്നത്. അതിനു മുന്നേ നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ എന്താ പറഞ്ഞത്? 15ാമത്തെ അധ്യായം 15ാമത്തെ പറ്റി പറഞ്ഞു. അരയാൽ വൃക്ഷത്തെ കുറിച്ച് അല്ലെ. ഇന്നലത്തെ അധ്യായത്തില് അരയാൽ വൃക്ഷത്തിനെ എന്തിനോടാണ് ഉപമിച്ചിട്ടുണ്ടായിരുന്നത്? ഭൗതിക ബന്ധങ്ങള്. ഭൗതിക ബന്ധങ്ങളോടാണ് അരയാൽ വൃക്ഷത്തെ ഉപമിച്ചിരിക്കുന്നത്. ഭൗതികമായ ബന്ധങ്ങളോടാണ് അല്ലെ. അതിനെ നമുക്ക് എങ്ങനെയാണ് ഛേദിച്ചു കളയാൻ സാധിക്കുന്നത്? രക്തിയാകുന്ന ആയുധത്തെ കൊണ്ട് ഛേദിച്ചു കളയണം. വിരക്തിയാകുന്ന ആയുധം കൊണ്ട് അതിനെ നമ്മൾ ഛേദിച്ച് കളയാനുള്ളത് നമുക്ക് മനസ്സിലായില്ലേ. പിന്നെ വേറെന്താ പഠിച്ചത് നമ്മൾ ഇന്നലെ? ജീവാത്മാവ് പൂർണ്ണരൂപം കാണാൻ കഴിയുന്നില്ല. ആദിയും അന്തവും നിലനിൽപ്പുമില്ല. വിദ്യാഭിമാനം, മായാമോഹം, ദുസ്സർഗം എന്നീ ദോഷങ്ങൾ ജീവാത്മാവ് എങ്ങനെ ശരീരം വിട്ടു പോകുന്നു? ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ മറ്റൊരു ഗുണങ്ങൾ ഏതെല്ലാമാണെന്നും ദഹനാഗ്നിയുടെ കാര്യം പറഞ്ഞു. ജഡരാഗ്നിയായിട്ട് അല്ലെങ്കിൽ എന്ത് പറഞ്ഞത്? വൈശാനരൻ അഗ്നിയായിട്ട് നമ്മുടെ ഉദരത്തിലുണ്ടെന്ന് പറഞ്ഞു ഭഗവാൻ. പിന്നെന്ത് പറഞ്ഞു? ബുദ്ധിശക്തി നമുക്ക് തരുന്നതും മറവി ശക്തി തരുന്നതൊക്കെ ഭഗവാനാണെന്ന് നമ്മൾ കണ്ടു. പിന്നെ 2 തരം പുരുഷന്മാരുണ്ടെന്ന് പറഞ്ഞു. ഒന്ന് തെറ്റു പറ്റുന്നതും തെറ്റു പറ്റാത്തവരും. തെറ്റു പറ്റുന്ന പുരുഷന്മാർ എവിടെയുള്ളവരാണ്? ഭൗതിക ലോകത്തിൽ. ആധ്യാത്മിക ലോകത്തിൽ പറ്റുന്നില്ല. ആധ്യാത്മിക ലോകത്തിലുള്ളവർക്ക് പറ്റുന്നില്ല. പറ്റുന്നവർ ഭൗതിക ലോകത്തിൽ. ഭൗതിക ലോകത്തിലുള്ളവർക്ക് തെറ്റ് പറ്റും. ആധ്യാത്മിക ലോകത്തിലുള്ളവർക്ക് തെറ്റ് പറ്റുന്നില്ല എന്നുള്ളത് നമ്മൾ കണ്ടു. പിന്നെന്താ പറഞ്ഞ നമ്മള്? ബാഹ്യശുദ്ധി, എന്ത് പൊറുക്കാനുള്ള കഴിവ്, ആരെയും ദ്രോഹിക്കാത്ത സ്വഭാവം, ദുരഭിമാനമില്ലായ്മ, ഇവയെല്ലാം ദൈവിക. ഭഗവാൻ ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്. ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ്. സർവശ്രേഷ്ഠായ ഭഗവാനെ ലോകരും വേദങ്ങളും പുരുഷോത്തമൻ എന്ന് വിളിക്കുന്നു. അറിയേണ്ടത് എന്നെ തന്നെയാണ്. താഴെയുള്ള ഭാഗം മനുഷ്യർ. പുരുഷൻ 2 വിധം വെക്കുന്നു. പിന്നെ ദേവന്മാരും ഗന്ധർവന്മാരും ഒക്കെയാണ് മുകൾ ഭാഗം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമുക്ക് ഓർമ്മയുണ്ടല്ലോ ഏകദേശം. നമുക്ക് 15ാമത്തെ അധ്യായം ഓർമ്മയുണ്ട് എല്ലാവർക്കും. ഇനി നമുക്ക് ഇനി അധ്യായം 16 ദേവാസുര ഭാവങ്ങൾ. ദേവാസുര ഭാവങ്ങൾ വെച്ചാൽ എന്താണ്?
ദേവ അസുര ഭാവങ്ങൾ ദൈവികമായിട്ടുള്ളതും നമ്മുടെ ഭാവങ്ങളെ കുറിച്ച് അല്ലെ, ദൈവികമായിട്ടുള്ളതും ആസുരികമായിട്ടുള്ള ഭാവങ്ങളെ കുറിച്ചാണ് 16ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. നമുക്ക് അധ്യായം 16 ദൈവാസുര ഭാവങ്ങൾ നോക്കാം. നമുക്ക് ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച അഭയം സത്വ സംശുദ്ധിർജ്ഞാന യോഗാ വ്യവസ്ഥിതിഃ ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യയസ്തപ ആർജവം അഹിംസ സത്യം അക്രോധം ത്യാഗ ശാന്തിരപൈശുനം ദയാ ഭൂതേഷു ലോലുപ്തം മാർദ്ദവം ഹ്രീരചാപലം തേജക്ഷമാ ധൃതി ശൗചം അദ്രോഹം നാതിമാന്യത ഭവന്തി സമ്പദം ദേവി അഭിജാതസ്യ ഭാരത. എന്താ അവിടെ പറയുന്നത്? ഭഗവാൻ പറഞ്ഞു, പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ പറഞ്ഞു. എന്താ ഭഗവാൻ പറഞ്ഞത്? ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യപ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. അപ്പൊ ആദ്യം തന്നെ പറയുന്നത് എന്താണ് പറയുന്നത്? ഈ ദൈവിക പ്രകൃതിയിലുള്ളവരുടെ ഗുണങ്ങളെ കുറിച്ച് 26 ഗുണങ്ങളാണ് പറയുന്നത് അല്ലെ. 26 ഗുണങ്ങളാണ് ദിവ്യ പ്രകൃതിയിലുള്ളവർക്ക് പറയുന്നത്. അത് ഏതൊക്കെയാണ് പറയുന്നത്? 26 ഗുണങ്ങള്. ഒന്ന് പറഞ്ഞത് എന്താ പറയുന്നത്? 26 ഗുണങ്ങള് എന്താ പറയുന്നത്? നിർഭയത, നിർഭയം. പിന്നെന്താണ്? ഭയമില്ലാത്തത് അല്ലെ. അസ്തിത്വത്തിന്റെ ശുദ്ധി, ആത്മജ്ഞാനത്തിന്റെ ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, പിന്നെന്താണ്? ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ. ഇതെല്ലാം എന്താണ്? ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. ഇത് 26 ഗുണങ്ങള്. ഇത് നമുക്ക് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവണ്ടല്ലോ 26 ഗുണങ്ങള്. ഈ 26 ഗുണങ്ങള് നമ്മൾ എന്ത് പറയണ? ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളായിട്ടാണ് പറയുന്നത്. ഈ 26 മുകളിൽ പറഞ്ഞ എല്ലാ ഗുണങ്ങളും 26 എണ്ണം പറയുന്നത്. ഇത് നമുക്ക് എന്താണ്? നമ്മളെ സാഹചര്യത്തിനനുസരിച്ച്, തൊഴിൽപരമായിട്ടുള്ളതോ അല്ലെങ്കിൽ നമ്മളെ സാഹചര്യങ്ങൾ എങ്ങനെയാണോ അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം? അതിനടിസ്ഥാനമായിട്ട് ഇത് നമുക്ക് അതിന് യോജിക്കുന്ന രീതിയിൽ നമ്മൾ ഇതിനെ വളർത്തിയെടുക്കണം. അപ്പൊ നമ്മുടെ പരിതസ്ഥിതി എങ്ങനെയാണെങ്കിലും ആ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ ഈ ഗുണങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം? വളർത്തിയെടുക്കേണ്ടതാണ്. നമുക്ക് ഇതിലല്ലാത്തത് നമ്മളിൽ ഉണ്ടെങ്കിൽ നമുക്കത് കളയുകയും വേണം. പിന്നെന്താണ്? ഇതിലുള്ളത് നമ്മൾ നിലനിർത്തിക്കൊണ്ട് പോകാൻ നമുക്കതിന് നല്ലതേക്കില്ല, അതായത് വളർത്തിയെടുത്ത് കൊണ്ടുവരേണ്ടതാണെങ്കിൽ നമ്മൾ അത് അങ്ങനെയും ചെയ്യണം. ഇതാണ് ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങൾ പറയുന്നത്. ഇതിൽ ഏതൊക്കെ നമുക്ക് ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഇതിലില്ലാത്തത് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? വളർത്തിയെടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം എന്നാണ് ഭഗവാൻ ഈ പറഞ്ഞത്. ദംഭോ ദർപ്പോഭിമാനശ്ച ക്രോധ പാരുഷ്യമേവ ച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥ സമ്പാദമാസുരീം. ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം, ഇത് അസുര ഗുണങ്ങളാണ്. ഇനി ആസുരിക ഗുണങ്ങൾ ഏതൊക്കെയാ പറയുന്നത്? ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം, ഇതൊക്കെയാണ് എന്തിൽ പറയുന്നത്? ആസുരിക ഗുണത്തിൽ പറയുന്നത്. ആസുരികമായിട്ടുള്ളത് അപ്പൊ എന്താ പറയുന്നത്? ആസുരികമായിട്ടുള്ളത് ഗർവ്, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം. ഇതൊക്കെ ഏത് ഗുണത്തിൽ വരും? ഏതിൽ വരുന്നതാണിത്? ആസുരിക സ്വഭാവത്തിൽ വരും. ആസുരിക സ്വഭാവത്തിൽ വരുന്നവരെ അപ്പൊ നമുക്കറിയാം, ആസുരിക സ്വഭാവത്തിലുള്ളവര് എവിടേക്കാണ് പോണത്? ആസുരിക സ്വഭാവത്തിലുള്ളവർ എവിടെ ജനിക്കുന്ന പറഞ്ഞ നമ്മള്? നരകങ്ങളിൽ പോയിട്ട് ജനിക്കുന്നു അല്ലെ. നരകങ്ങളിൽ പോകുന്നല്ലേ പറഞ്ഞത്? നരകങ്ങളിലാണ് പോകുന്നത്. അവരെപ്പോഴും എങ്ങനെയായിരിക്കും? അഹംഭാവികളായിരിക്കും. അവർക്ക് ചിലപ്പോ വളരെ ചെറിയ വിദ്യാഭ്യാസമൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ അവരുടെ ധാരണ എന്താണ്?
അവരാണ് ഏറ്റവും തികഞ്ഞിരിക്കുന്നത്. അങ്ങനെ ചിന്തിക്കുന്നവരാണ് ആര്? ആസുരിക സ്വഭാവത്തിലുള്ളവർ. അവർ വിചാരിക്കും എല്ലാവരും എന്നെ ബഹുമാനിക്കണം എന്ന് വിചാരിക്കും, എല്ലാവരും എന്നെ ആദരിക്കണം, എല്ലാവരും എന്നെ ബഹുമാനിക്കണം എന്നൊക്കെ ചിന്തിക്കുന്നവരാണ് ഇവര്. പക്ഷെ ഇവര് മറ്റുള്ളവർക്ക് എന്ത് കൊടുക്കില്ല? ആ ബഹുമാനം ഒന്നും കൊടുക്കില്ല. പിന്നെ അവരെന്താ ചിന്തിക്കുന്നത്? അവരിതേപോലെ തന്നെ ചെറിയ ചെറിയ കാരണങ്ങൾക്ക് കോപിഷ്ഠരായിക്കൊണ്ടിരിക്കുന്നവരായിരിക്കും. ഇതൊക്കെ ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് മറ്റുള്ളവരോട് കർക്കശമായിട്ടുള്ള വാക്കുകൾ പറയാ, ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവരിൽ വരുന്നതാണ്. ഇവർക്ക് ഈ എന്താ പറയാ, മാതാവിന്റെ ശരീരത്തിൽ, അതായത് ഗർഭത്തിൽ ഇരിക്കുമ്പോ തന്നെ ഇവർക്ക് എന്തുണ്ടാവും? ഈ ആസുരികമായിട്ടുള്ള സ്വഭാവങ്ങൾ, ഈ ദുർഗുണം എന്ന് പറയല്ലേ, അത് അവരിൽ വന്നുകൊണ്ടേയിരിക്കും. അത് അവർ വളരുന്നതിനനുസരിച്ച് എന്താണ്, ഇത് കൂടുതൽ കൂടുതൽ വെളിപ്പെട്ടുകൊണ്ടേയിരിക്കും, ആസുരികമായിട്ടുള്ള കാര്യങ്ങൾ, ആസുരിക ഗുണങ്ങൾ. ദേവി സമ്പദ് വിമോക്ഷായ നിബന്ധായ സുരീമത മാശുജ സമ്പദം ദേവി അഭിജാതസ്തി പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തിസാധകങ്ങളും ആസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. ഇവിടെ എന്താ പറയണത്? അഭൗതികമായിട്ടുള്ള ഗുണങ്ങള്, അതായത് ഭൗതികമല്ലാത്ത ഗുണങ്ങള് എന്തിന് കാരണമാകുന്നതാണ്? മുക്തിക്ക് കാരണമാകുന്നതാണ്. ഭൗതിക ഗുണങ്ങള് അല്ല, അഭൗതികമായ ഗുണങ്ങള്, ഭൗതികത്തിന് അപ്പുറത്തുള്ള ഗുണങ്ങള് എന്താണ്? മുക്തിക്ക് കാരണമാകുന്നതാണ് ഭൗതികത്തിന് അപ്പുറത്തുള്ള ഗുണങ്ങള്. അഭൗതിക ഗുണങ്ങള്, അസുര ഗുണങ്ങൾ എന്തിന് കാരണമാകുന്നു? ബന്ധനത്തിന് കാരണമാകുന്നു. അപ്പൊ ഭൗതികമല്ലാത്ത ഗുണങ്ങൾ, അഭൗതിക ഗുണങ്ങൾ നമ്മളെ മുക്തിക്ക് കാരണമാക്കും. ആസുരിക ഗുണങ്ങള് നമുക്ക് എന്തിന് കാരണമാക്കും? ബന്ധനത്തിന് കാരണമാക്കുന്നതാണ്. അപ്പൊ അർജുനനോട് പറയാണ്, നീ എങ്ങനെ പിറന്നവനാണ്? ദൈവിക ഗുണത്തോടെ പിറന്നവനായതുകൊണ്ട് നിനക്ക് എന്തിന്റെ ആവശ്യമില്ല? നിനക്ക് ദുഃഖിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഭൗതിക ഗുണങ്ങളോടെ അർജുനനോട് പറയണ, നീ ദൈവിക ഗുണത്തോടെ പിറന്നവനായതുകൊണ്ട് നിനക്ക് ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയണത്. കാരണം അർജുനൻ ദൈവിക ഗുണത്തോടെ പിറന്നവനാണ്, അതുകൊണ്ട് തന്നെ നിനക്ക് ദുഃഖിക്കേണ്ട ആവശ്യമില്ല. അർജുനൻ എപ്പോഴാണ് ദുഃഖിക്കേണ്ടി വരുന്നത്? അർജുനന് എപ്പോഴാണ് പാപമേൽക്കേണ്ടതായിട്ട് വരുന്നത്? അർജുനൻ ദൈവിക ഗുണത്തോടെ പിറന്നവനാണ്, അർജുനൻ ഒരു ക്ഷത്രിയനാണ്. ആ ക്ഷത്രിയനായിട്ടും ആ ക്ഷത്രിയന്റെ ധർമ്മം അർജുനൻ ചെയ്തില്ല എന്ന് വിചാരിക്കുക. അർജുനന്റെ ധർമ്മം എന്താണ്? യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കുകയാണെങ്കിൽ അർജുനൻ എന്തേൽക്കേണ്ടി വരും? പാപമേൽക്കേണ്ടതായിട്ട് വരും. കാരണം അർജുനൻ ക്ഷത്രിയ. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കർമ്മം നമ്മൾ ചെയ്തില്ലെങ്കിൽ നമുക്ക് എന്ത് വരും? നമുക്ക് പാപമേൽക്കേണ്ടതായിട്ട് വരും. ഇപ്പൊ ഇവിടെ പറയാണ്, നീ ക്ഷത്രിയനായതുകൊണ്ട്, നീ ദൈവിക ഗുണത്തിൽ പിറന്നവനായതുകൊണ്ട് നിനക്ക് ദുഃഖിക്കേണ്ട ആവശ്യം ഇല്ല. ദൗഭൂത സർഗലോകേസ്മിൻ ദൈവ ആസുര ഏവച ദൈവോ വിസ്തരശ പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം ദൈവികം എന്നീ രണ്ട് വിഭാഗത്തിൽ പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ചു പറഞ്ഞുവല്ലോ, ഇനി ആസുരങ്ങളായവയെ വിവരിക്കാം. കൂടെ അർജുനൻ എന്നോട് എന്താ പറയുന്നത്? പാർത്ഥ, ഈ ലോകത്തിൽ രണ്ടു തരം സൃഷ്ടികളാണ് ഉള്ളത് പൊതുവെ. ഒന്ന് ആസുരികമായിട്ടുള്ളത്, രണ്ടാമത്തെ ദൈവികമായിട്ടുള്ളത്. ഈ രണ്ടുപേരും ആരുടെ സൃഷ്ടികളാണ്? ആരുടെ മക്കളാണ്? പ്രജാപതിയുടെ മക്കളാണ്. ആര്? ഈ ദൈവികമായിട്ടുള്ള സ്വഭാവത്തിലുള്ളവരും ആസുരിക സ്വഭാവത്തിലുള്ളവരും പ്രജാപതിയുടെ മക്കളാണ്. തിഥിയുടെയും അതിഥിയുടെയും മക്കളാണ് ഈ പറഞ്ഞ ആസുരിക സ്വഭാവത്തിലും ദൈവിക സ്വഭാവത്തിലുള്ളവര്. അതായത് ഒരു കൂട്ടർ എന്താണ്? ഒരു കൂട്ടർ എന്ത് ചെയ്യുന്നു? ശാസ്ത്രവിധി പ്രകാരം, ശാസ്ത്രങ്ങളിൽ പറഞ്ഞ പ്രകാരം ജീവിതം കൊണ്ടുപോകുന്നു. മറ്റൊരു കൂട്ടര് ശാസ്ത്രത്തിനെ നിഷേധിച്ചുകൊണ്ട്, ശാസ്ത്രത്തിന് അനുസരിക്കാതെ ജീവിതം കൊണ്ടുപോകുന്നു. ആരായിരിക്കും ശാസ്ത്രത്തിന് അനുസരിച്ച് ജീവിതം കൊണ്ടുപോകുന്നവര്? ദേവന്മാര്, അതായത് അതിഥിയുടെ മക്കളാണ് ദേവന്മാര്. അവര് ശാസ്ത്രത്തിൽ പറഞ്ഞ പ്രകാരം അവര് ജീവിതത്തിലെ നിയമങ്ങളൊക്കെ ഉണ്ടാക്കി ചിട്ടപ്പെടുത്തി അവര് പോകുന്നു. രണ്ടാമത്തെ കൂട്ടര് തിഥിയുടെ മക്കള്. അവരാണ് എന്ത്? അസുരന്മാരെന്ന് പറയുന്നത്. അവരെന്താണ്? ശാസ്ത്രത്തെ അനുസരിക്കുന്നില്ല, അവര് തന്നിഷ്ടപ്രകാരം ജീവിക്കുക. അങ്ങനെയുള്ളവരാണ് ആര്? ആസുരിക സ്വഭാവത്തിൽ വരുന്നത്. അപ്പൊ ഇനി ഭഗവാൻ ഇത്ര നേരം ദൈവിക ഗുണത്തെ പറഞ്ഞു, ഇനി ആസുരിക സ്വഭാവത്തെ കുറിച്ച് വിവരിക്കാന്നാണ് ഭഗവാൻ പറയുന്നത്. പ്രവൃത്തിം ച നിവർത്തിം ച ജനാനാവിതുരാസുരഃ ന ശൗചം നാപി ചാചാരോ ന സത്യം തേഷു വിദ്യതേ. ചെയ്യേണ്ടത് എന്താണെന്നോ ചെയ്യരുതാത്തത് എന്താണെന്നോ ആസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. അപ്പൊ ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക് എന്തറിയുന്നില്ല? അവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്കറിയില്ല, ചെയ്യാൻ പാടില്ലാത്തത് എന്താണെന്ന് അവർക്കറിയില്ല. വിശുദ്ധി ഉണ്ടാവില്ല, നല്ല പെരുമാറ്റവും സത്യസന്ധതയൊന്നും ആർക്കുണ്ടാവില്ല? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക് ഉണ്ടാവില്ല. അതായത് അവർ തന്നിഷ്ടത്തിന് പ്രവർത്തിക്കുന്നവരാണെന്ന് പറയാം. കാരണം
ജ്ഞാനമൊന്നുമില്ല, അജ്ഞാനികളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് ചെയ്യണം എന്ന് അവർക്ക് അറിയില്ല. കാരണം ശാസ്ത്രത്തിൽ പറയുന്നുണ്ട് എന്തൊക്കെ ചെയ്യണമെന്ന്. ശാസ്ത്രം അറിയാത്തത് കൊണ്ട് അവർക്ക് എന്തറിയില്ല, ചെയ്യേണ്ടത് എന്താണെന്ന് അറിയില്ല. ചെയ്യാൻ പാടില്ലാത്തത് എന്താണെന്നും എന്തിൽ പറയുന്നുണ്ട്, ശാസ്ത്രത്തിൽ പറഞ്ഞു. പക്ഷെ അതും അവർക്കറിയില്ല, അവർക്ക് ഇതിനെ കുറിച്ച് അറിയില്ല. അവര് അജ്ഞാനികളായതുകൊണ്ട് അവർക്ക് ചെയ്യേണ്ടതും അറിയില്ല, ചെയ്യാൻ പാടില്ലാത്തതും അറിയില്ല. പിന്നെ അവർക്ക് എന്തുണ്ടാവില്ല, വിശുദ്ധി ഉണ്ടാവില്ല, ഒരിക്കലും ശുദ്ധി ഉണ്ടാവില്ല. പിന്നെന്തുണ്ടാവില്ല, നല്ല പെരുമാറ്റം, മറ്റുള്ളവരോട് പെരുമാറാനായിട്ട് നല്ല രീതിയിൽ പെരുമാറാൻ അവർക്ക് അറിയില്ല. അവരെന്താണ്, അവരെല്ലാവരും മാനിക്കണം എന്ന് ചിന്തിക്കും, പക്ഷെ മറ്റുള്ളവരെ ബഹുമാനിക്കാൻ അവർക്ക് അറിയില്ല, അവര് ചെയ്യില്ല. പിന്നെ അവർക്ക് സത്യസന്ധതയും അവർക്ക് ഉണ്ടാവില്ല. ഇതൊക്കെ അതിൽ കാണുന്നതാണ്, ആസുരിക സ്വഭാവത്തിലുള്ളവരില് കാണുന്നതാണ്. അസത്യമപ്രതിഷ്ഠം തേ ജഗദാഹൂരനീശ്വരം അപരസ്പര സംഭൂതിയും കിമന്യത് കാമകൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതമാണെന്നും അതിന് നിയന്താവായി ഒരു ഈശ്വരനില്ലെന്നും അവർ പറയുന്നു. അപ്പൊ ഈ പ്രപഞ്ചം എങ്ങനെയാണ്, അസത്യമാണ്. ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് സത്യമായിട്ടുള്ളതല്ല, മിഥ്യയാണ്, മായയാണെന്നാണ് ആര് പറയുന്നത്, ആസുരിക സ്വഭാവത്തിലുള്ളവർ പറയുന്നത്. മായ എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ അർത്ഥാക്കുന്നത്, മിഥ്യ അല്ലെങ്കിൽ മായ എന്ന് പറഞ്ഞാൽ എന്താണ്, ഇല്ലാത്ത ഒന്ന്. ഇല്ലാത്ത ഒന്നാണ് ഈ പ്രപഞ്ചം എന്ന് അവർ ചിന്തിക്കുന്നു, അടിസ്ഥാനരഹിതമാണെന്ന് വിചാരിക്കുന്നു. അതിന് നിയന്താവായിട്ട് ഒരു ഈശ്വരൻ ഇല്ലെന്നും അവർ പറയുന്നു. എന്താണ് ഇവിടുത്തെ ലക്ഷ്യം, ലൈംഗികമായ അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണം, കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ല എന്ന് അവര് പറയും. അപ്പൊ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് അസത്യമാണ്, അടിസ്ഥാനരഹിതമാണ്. ഇതിന് നിയന്താവായിട്ട് ഒരു ഈശ്വരനില്ല എന്ന് ആര് ചിന്തിക്കാണ്, ഇവര് ചിന്തിക്കാണ്. പിന്നെ ഇവിടുത്തെ ലക്ഷ്യം എന്താണ്, ലൈംഗികാഭിലാഷം മാത്രമാണ് ഇതിന്റെ എല്ലാ ഉൽപ്പത്തിക്കും കാരണം, കാമമല്ലാതെ വേറൊന്നും ഇതിനൊരു കാരണമായിട്ടില്ല എന്ന് ചിന്തിക്കുന്നതാണ് ആര്, ആസുരിക സ്വഭാവത്തിലുള്ളവര്. അതായത് പ്രപഞ്ചവും അടിസ്ഥാനരഹിതമാണ്, അടിസ്ഥാനമായിട്ടില്ല, പ്രപഞ്ചവും അല്ല ഭഗവാനും ഈശ്വരനിലും ആര് വിശ്വസിക്കുന്നില്ല, ഇത്തരത്തിലുള്ളവര് വിശ്വസിക്കുന്നില്ല. ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് വിശ്വസിക്കുന്നില്ല. അവരെ കാഴ്ചയിൽ എന്ത് മാത്രമേ ഉള്ളൂ, ഇവിടെ കാമം മാത്രമേ ഉള്ളൂ, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ മാത്രമേ ഉള്ളൂ. അതായത് ലൈംഗികമായിട്ടുള്ള അഭിലാഷങ്ങള്, അല്ലാതെ വേറെ ഒന്നും ഇല്ല എന്നാണ് ആര് പറയുന്നത്, ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് ചിന്തിക്കുന്നത്. ഏതാം ദൃഷ്ടമവഷ്ടപ്യ നഷ്ടാത്മനോൽപബുദ്ധയഃ പ്രഭവന്ത്യുഗ്ര കർമാണ ക്ഷയായ ജഗദോഹിതഃ. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായി ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടുങ്ക്രിയകളിൽ ഏർപ്പെടുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള നിഗമനങ്ങളെ പിന്തുടർന്നുകൊണ്ട് ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര്, അല്പബുദ്ധികളായവർ എന്ത് ചെയ്തുകൊണ്ടിരിക്കും, ലോകനാശകരങ്ങളായിട്ടുള്ള കൊടുങ്ക്രിയകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. ലോകനാശകരമായിട്ടുള്ള കൊടും പ്രവർത്തികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണ് ആര്, ഇത്തരത്തിലുള്ള ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർ. അതായത് എന്താണ് നമ്മൾ പറയുക, ലോകനാശകരമായിട്ടുള്ള പ്രവർത്തികൾ എന്ന് പറയുന്നത്, ഇപ്പൊ ഇവര് ചിന്തിക്കുന്നത് എങ്ങനെയാണ്, ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് എന്തിനുള്ളതാണ്, ഇന്ദ്രിയ സുഖങ്ങൾക്ക്. നമ്മൾ എത്രത്തോളം ആസ്വദിക്കാൻ സാധിക്കോ അത്രത്തോളം ആസ്വദിക്കാനുള്ളതാണ് എന്ത്, ഈ ഭൗതിക ലോകം. അപ്പൊ അവരതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കും. ആ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യാണ്, അവരുടെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് അവർ എന്തെങ്കിലും കണ്ടുപിടുത്തങ്ങളൊക്കെ ചെയ്യും. അപ്പൊ അവരുടെ ധാരണ എന്താണ്, ഈ കണ്ടുപിടുത്തങ്ങളും ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോ, എന്തെങ്കിലും ഉപാധികളൊക്കെ കണ്ടുപിടിക്കുമ്പോ ഇതൊക്കെ നമ്മളെ ഉയർച്ചയാണെന്ന് ചിന്തിക്കും. അത്തരത്തിൽ കണ്ടുപിടുത്തങ്ങള് മുന്നോട്ട് നയിക്കുകയാണെന്ന് ചിന്തിക്കും. സത്യത്തിൽ എന്താ സംഭവിക്കുന്നത്, അത് നമ്മള് പിന്നിലേക്ക് തന്നെയാണ് പോകുന്നുള്ളതെന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ ഇവരെന്താണ് ചെയ്യുന്നത്, ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് മറ്റുള്ളവര് സർവസംഹാരിയായ, മറ്റുള്ളവരെ സംഹരിക്കാനും യാതൊരു വിധത്തിലുള്ള മടിമാർക്കുണ്ടാവില്ല, ഇവർക്കുണ്ടാവില്ല. കാരണം മൃഗങ്ങളോടും മനുഷ്യരോടൊക്കെ ക്രൂരത കാട്ടുന്നവരാണ് ആര്, ആസുരിക സ്വഭാവത്തിലുള്ളത്. എങ്ങനെ മറ്റുള്ളവരോട് പെരുമാറണം, അന്യോന്യം എങ്ങനെ പെരുമാറാം, അല്ലെങ്കിൽ പരസ്പരം എങ്ങനെയാണ് പെരുമാറേണ്ടത്, എങ്ങനെയൊന്നും ആർക്കറിയില്ല, ഈ കൂട്ടർക്ക്, ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക് അറിയില്ല. അപ്പൊ അത് ലോകനാശകരമായിട്ടുള്ള പ്രവർത്തികളിലൊക്കെ ഇവര് ഏർപ്പെട്ടുകൊണ്ടിരിക്കും. കാമം ആശ്രിത്യ ദുഷ്പൂരം ദംഭമാനാമദാന്വിതഃ മോഹാത് ഗൃഹീത്വ സത്ഗ്രാഹാൻ പ്രവർത്തന്തേഷു ജീവൃതഃ. അടക്കാനാവാത്ത കാമം പൂണ്ടും ദംഭം, ദുരാഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരുമായ അസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. അപ്പൊ അടക്കാനാവാത്ത കാമം പൂണ്ട് ദമ്പം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരായിട്ടുള്ള അസുര സ്വഭാവികള് ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും എന്ത് ചെയ്യാണ്, വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരാണ് ചെയ്യുന്നത്. അപ്പൊ അടക്കാനാവാത്ത കാമം പൂണ്ട് ദമ്പം, ദുരഭിമാനം എന്നിവയിൽ മുഴുകിക്കൊണ്ട്, അപ്പൊ നമുക്ക് ആഗ്രഹം കൊണ്ട് ദമ്പം, ദുരഭിമാനം ഇതൊക്കെ കാരണം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്,
ആസുരിക ക്ഷണികമായിട്ടുള്ളതിൽ ആകൃഷ്ടരായിട്ട് വൃത്തിഹീനമായിട്ടുള്ള കർമ്മങ്ങളിൽ ഏർപ്പെടുക. നമ്മൾ ക്ഷണികമായ കാര്യങ്ങളിൽ നമ്മൾ ആകൃഷ്ടരാകാണ്. നമുക്ക് അറിയുന്നില്ല നമ്മൾ ഈ ഭൗതിക ലോകം എന്താണ്, അത് ശാശ്വതമായിട്ടുള്ളതല്ല, നശിച്ചു പോകുന്നതാണെന്ന് ചിന്തിക്കാതെ ക്ഷണികമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ചെറിയ ചെറിയ ക്ഷണികമായിട്ട് അത് പെട്ടെന്ന് നശിച്ചു പോകുന്ന കാര്യങ്ങളിൽ ആകൃഷ്ടരായിക്കൊണ്ട് വൃത്തിഹീനമായിട്ടുള്ള പ്രവർത്തികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണ് ആര്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർ. അവരൊരിക്കലും അവരെന്താണ്, അവർക്ക് തൃപ്തി വരുത്താത്ത സ്വഭാവം നമുക്ക് പറയാം. ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക് അവരെ ആഗ്രഹങ്ങൾ ഒരിക്കലും എന്ത് വരുന്നില്ല, തൃപ്തിപ്പെടുന്നില്ല. അവർക്ക് അതിനോടുള്ള ആസക്തി വളർന്നുകൊണ്ടേയിരിക്കും ഇത്തരത്തില്. കാരണം അവർ വളരുന്നത് പോലെ തന്നെ അവരുടെ ഉള്ളിലുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങളോടുള്ള ആസക്തിയും വളർന്നുകൊണ്ടേയിരിക്കുന്നതാണ്. ഇവരുടേതായ രീതിയിലുള്ള നിയമങ്ങളൊക്കെ ഉണ്ടാക്കി അതനുസരിച്ച് പ്രവർത്തിച്ചു പോകുന്നവരാണ് ആര്? ഇത്തരത്തിലുള്ള ആസുര സ്വഭാവികള്. അവർ ചെയ്യുന്നത് കൊണ്ട് അവർക്കും യാതൊരു ഗുണം ഉണ്ടാവില്ല, മറ്റവർക്കും ഗുണം ഉണ്ടാവില്ല. മറ്റുള്ളവർക്ക് ഉപദ്രവാണെന്ത്? ഈ ആസുരിക സ്വഭാവികളുടെ കർമ്മങ്ങൾ തന്നെ. ചിന്താമ പരിമേയം ച പ്രളയാന്താമുപാശ്രിതഃ കാമോപഭോഗ പരമ ഏതാവാദിതി നിശ്ചിതഃ ആശാപാശശതൈർഭക്ത കാമ ക്രോധാപരായണഃ ഈഹന്തേ കാമഭോഗാർത്ഥ അന്യായേനാർത്ഥ സഞ്ചയാൻ. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യമെന്നവർ കരുതുന്നു. അക്കാരണത്താൽ ജീവിതാവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായും വരുന്നു. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിൽ അകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. അപ്പൊ ഇവരെന്താ വിചാരിക്കുന്നത്? ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യമെന്ന് അവർ കരുതും. അപ്പൊ മനുഷ്യരുടെ പ്രധാന ആവശ്യം ഇന്ദ്രിയ സംതൃപ്തിയാണെന്നാണ് ആര് ചിന്തിക്കുന്നത്? ആസുരിക സ്വഭാവത്തിലുള്ളവർ വിചാരിക്കുന്നത്. ഇന്ദ്രിയ സംതൃപ്തി, ഇന്ദ്രിയമായിട്ടുള്ള സുഖാനുഭവങ്ങളാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം എന്ന് അവര് ചിന്തിക്കും. അവരങ്ങനെ തന്നെ വിശ്വസിക്കുന്നത്. മരണം വരെ അവരെന്ത് ചെയ്യും? അതിൽ തന്നെ വിശ്വസിച്ചു പോകും. പിന്നെ അവരെന്തിൽ വിശ്വസിക്കുന്നില്ല? വേറെ നമ്മൾ പറഞ്ഞില്ല, നമ്മൾ മരണശേഷം നമ്മൾ എന്ത് പറഞ്ഞത്? നമ്മുടെ ശരീരം നശിക്കും, ആത്മാവ് നശിക്കുന്നില്ല, മറ്റൊരു ശരീരത്തിലേക്ക് പോകും എന്നൊക്കെ നമ്മൾ പറഞ്ഞു. ഇതിലൊന്നും ആര് വിശ്വസിക്കില്ല? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർ വിശ്വസിക്കുന്നില്ല. അവര് അവരുടേതായ രീതിയിൽ കുറെ പരിപാടികൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കും. അതനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ആര്? ഇത്തരത്തിലുള്ള ആസുരിക സ്വഭാവികളെല്ലാം തന്നെ. അവർക്ക് ഒന്നിലും എന്തില്ല? ഭഗവാനെ വിശ്വസിക്കുന്നില്ല. ഈ പ്രപഞ്ചം ഭഗവാന്റെ സൃഷ്ടിയാണെന്ന് അവർ വിശ്വസിക്കുന്നില്ല. അവർ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി മാത്രം പാപകർമ്മങ്ങളെ പോലുള്ള പലതരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. ഇതൊക്കെയാണ് ആര് ചെയ്യുന്നത്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർ ചെയ്യുന്നത്. അതായത് അന്യമായിട്ടെങ്കിലും അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഈ സുഖാനുഭവങ്ങൾക്ക് വേണ്ടിയിട്ട് ധനം സമ്പാദിച്ചു കൊണ്ടിരിക്കുക. ഇതൊക്കെയാണ് ആസുരിക സ്വഭാവത്തിലുള്ളവരുടെ പ്രവൃത്തികൾ അവര് ചെയ്യുന്നത്. ഇനി ഇതമത്യമയാ ലബ്ധം ഇമം പ്രാപ്സ്യാ മനോരഥം ഇതമപ്സീദമപ്സിദമപിമേ ഇതമസ്തീദമാപി മേ ഭവിഷ്യതി പുനർധനം അസൗ മയാ ഹതാ ശത്രുർഹനിഷേ ചാപരാനപി ഈശ്വരാഹമഹം ഭോഗി സിദ്ധോഹം ബലവാൻ സുഖി ആഢ്യോപി ജാനവാനസ്മി കോന്യോസ്തി സദൃശ്യോ മയാ യക്ഷ്യേ ദാസ്യാമി മോദിഷ്യ ഇത്യജ്ഞാനവിമോഹിതഃ. അസുര സ്വഭാവി ഇങ്ങനെ വിചാരിക്കും. അസുര സ്വഭാവി എന്താണ് വിചാരിക്കുന്നത്? ഇന്ന് എനിക്ക് ഇത്രയേറെ ധനം ഉണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനം സമ്പാദിക്കും, ധനം ആർജിക്കും. ഇത്രയേറെ ധനം എനിക്ക് ഇപ്പോഴും ഉണ്ട്, അത് ഭാവിയിൽ കൂടി വരികയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും. ഞാൻ എല്ലാറ്റിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്. കുലീനരായ ബന്ധുക്കൾ ഉണ്ടെനിക്ക്, എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്? ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് ഞാൻ അജ്ഞാനത്താൽ മോഹിതരാകുന്നു. അപ്പൊ ഇവിടെ എന്താ പറയണത്? ആസുര സ്വഭാവികൾ എന്താ വിചാരിക്കുന്നത്? അവരുടെ ധാരണ എന്തായിരിക്കും? ഇന്ന് എനിക്ക് കുറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും, ഇത്രയേറെ ധനം എനിക്ക് ഇപ്പോഴുമുണ്ട്, അത് ഭാവിയിൽ കൂടി വരികയും ചെയ്യും. അപ്പൊ ആസുര സ്വഭാവികൾ വിചാരിക്കുന്നത് എന്റെ കയ്യിൽ ഇന്നുള്ള ധനം മുഴുവൻ ഞാൻ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഉണ്ടാക്കിയതാണ്, അതല്ലാതെ നമ്മൾ പറയില്ല ഭഗവാന്റെ കാരുണ്യം കൊണ്ട് കിട്ടി. അങ്ങനെ ഒരു ചിന്താഗതി ആർക്കില്ല? ആസുര സ്വഭാവികൾക്കില്ല. കാരണം അവർ ആരിൽ വിശ്വസിക്കുന്നില്ല? ഭഗവാനിൽ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആസുര സ്വഭാവികൾ വിചാരിക്കുന്നത് എന്റെ പ്ലാനിങ് അനുസരിച്ച്, എന്റെ പദ്ധതി അനുസരിച്ചാണ് എനിക്ക് ഈ ധനം മുഴുവൻ സമാഹരിക്കാൻ സാധിച്ചത്, ഇനിയും ഞാൻ
എന്ത് ചെയ്തുകൊണ്ടിരിക്കും? പദ്ധതികൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കും. ഇനിയും ഞാൻ ധനം സമ്പാദിച്ചു കൊണ്ടിരിക്കും. അപ്പൊ അതെന്താണ്? അത് ഭാവിയിൽ കൂടി കൂടി വരുന്നുകൊണ്ടിരിക്കും. പിന്നെ അയാൾ എന്റെ ശത്രുവാണ്, അയാളെ ഞാൻ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെ ഞാൻ കൊല്ലും. അതൊക്കെ നമ്മള് അങ്ങനെ, കാരണം ഞാനാണ് ഏറ്റവും വലുത്. അതാണ് പറഞ്ഞത്, ഞാനാണ് ഏറ്റവും ശ്രേഷ്ഠനായ വ്യക്തി, ഞാനാണ് ഏറ്റവും വലുത്, ഞാൻ എല്ലാത്തിന്റെ ഉടമയാണ്, ഞാൻ എന്താണ്? സുഖിക്കാൻ വേണ്ടിയുള്ളതാണ് ഞാൻ, എല്ലാം തികഞ്ഞവനാണ് ഞാൻ, ബലവാനാണ് ഞാൻ, സന്തുഷ്ടനാണ് ഞാൻ, സമ്പന്നനാണ് ഞാൻ. പിന്നെ എനിക്ക് കുറെ ബന്ധുക്കളുണ്ട്. അപ്പൊ എന്നെക്കാളും ശക്തിയായിട്ട് ആരുമില്ല, എല്ലാവരും എങ്ങനെയാണ്? എന്നെക്കാളും താഴെയാണ്. അപ്പൊ എന്നോളം ശക്തിമാനായിട്ടും സന്തോഷവാനുമായിട്ടും ആരുമില്ല. ഞാൻ യാഗങ്ങൾ ചെയ്യും, ദാനം ചെയ്യും, സന്തോഷിക്കും. ഇങ്ങനെ അജ്ഞാനം കൊണ്ട് വ്യാമോഹിതരാകുന്നവരാണ് ആര്? ഈ പറഞ്ഞ ആസുരിക സ്വഭാവത്തിലുള്ളവര്. അനേക ചിത്ത വിഭ്രാന്ത മോഹജാലാസമാവൃത പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേശുചൗ. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽപ്പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. ഇങ്ങനെ പല വിധത്തിലുള്ള ആകാംക്ഷകളിൽ പെട്ട് വലഞ്ഞ് വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങി ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായിട്ട് അവരെവിടെ വീഴും? നരകത്തിൽ വീഴും. അപ്പൊ പലതരത്തിലുള്ള ആകാംക്ഷകളിലൊക്കെ പെട്ട് ഈ വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയിട്ട് ഇവരെന്ത് ചെയ്യാണ്? ഇവര് അത്യാസക്തരായിട്ട് നരകത്തിൽ ചെന്ന് വീഴാണ് ചെയ്യുന്നത്. അപ്പൊ ഇക്കൂട്ടർക്ക് ധനം സമ്പാദിച്ചു കൂട്ടാനായിട്ട്, അല്ലെ, ധനം സമ്പാദിച്ചു കൂട്ടാനായിട്ട് അവസരം കിട്ടിയെന്നല്ലാതെ അതിന് പിന്നില് എന്താണ്? അതിന് കാരണം ഭഗവാനാണെന്നോ ഒന്നും ആർക്ക് ചിന്തില്ല? ഇവർക്ക് ചിന്തില്ല. ഇവര് ഈ ഐന്ദ്രിയ സുഖങ്ങളിലെല്ലാം അത്യാസക്തരായി നരകത്തിൽ ചെന്ന് വീഴുന്നവരാണ് ഈ പറഞ്ഞ ആര്? ആസുരിക സ്വഭാവത്തിൽ. ഇവർ എവിടേക്ക് വീഴുന്ന പറഞ്ഞത്? നരകത്തിൽ ചെന്ന് വീഴുന്ന പറയണത്. നരകത്തിൽ വീഴുന്നു. പിന്നെന്താ പറഞ്ഞത്? ആത്മസംഭാവിത സ്തബ്ധ ധനമാനാമധാന്വിതഃ യജന്തെ നാമ യജ്ഞൈസ്തേ ദംഭേനാവിധിപൂർവകം. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ ഇവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. ഇനി എന്താ പറയണത്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞത്, നിഷേധികളും സ്വയം സംതൃപ്തരുമായിട്ട് സമ്പത്ത്, ദുരാഭിമാനം ഇവയാൽ വ്യാമോഹിതരായി. ഇപ്പൊ ഇവരിൽ എന്തുണ്ട്? കുറെ ധനമുണ്ട്, കുറെ സമ്പത്തൊക്കെ ഉണ്ട് ഇവരിൽ. അപ്പൊ ഇവര് സ്വന്തമായിട്ട് ഇവരെന്ത് വിചാരിക്കും? അഹങ്കാരത്തോടെ ഇവരെന്താ ചിന്തിക്കുന്നത്? ഇവര് ആചാര്യന്മാരാവാനും ശ്രമിക്കും. കാരണം ഇവരുടെ കയ്യിൽ കുറെ പൈസയുണ്ട്, ഇവര് പറയുന്നത് കുറെ കേൾക്കാൻ ആളുകളുണ്ട്. അപ്പൊ ഇവരെന്താവും? ആചാര്യന്മാരുടെ നിലയിലേക്ക് വരും. അപ്പൊ അവരെന്ത് ചെയ്യും? മറ്റുള്ളവർക്ക് ജ്ഞാനം പകർന്നു കൊടുക്കാനായിട്ട് ശ്രമിക്കും. അപ്പൊ അത് എങ്ങനെയുള്ളവരാണ്? എങ്ങനെയുള്ള ജ്ഞാനമാണ് കൊടുക്കുന്നത്? മറ്റുള്ളവരെ തെറ്റിദ്ധാരണയിലേക്ക് എത്തിക്കുന്ന, മറ്റുള്ളവരെ തെറ്റായ വഴിക്ക് നയിക്കുന്ന, എന്താ പറയാ, തെറ്റായ വഴിക്ക് നയിക്കുന്ന രീതിയിൽ ഇവര് പ്രവർത്തിക്കും. അത് എന്താ പറഞ്ഞ, അവർക്ക് എന്താണ് തോന്നുന്നത്? കാരണം ഇവര് അജ്ഞാനികളാണ്, അവർക്ക് തോന്നുന്ന പോലെ തന്നിഷ്ടപ്രകാരം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പൊ അതുകൊണ്ട് അവരും എന്ത് ചെയ്യും? വഴിതെറ്റിക്കപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. അതേപോലെ തന്നെ വൈദിക വിധികൾ അനുസരിക്കാതെ പേരിന് യജ്ഞങ്ങൾ അനുഷ്ഠിക്കും. കാരണം തന്നിഷ്ടത്തിനാണ് ഇവരൊക്കെ പ്രവർത്തിക്കുന്നത്, അജ്ഞാനികളാണ്. ഇവരെന്ത് ചെയ്യും? വേദവിധികളൊന്നും അനുസരിക്കാതെ തന്നിഷ്ടത്തിന് തന്നെ എന്ത് ചെയ്യും? യജ്ഞങ്ങളൊക്കെ അനുഷ്ഠിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ ഇക്കൂട്ടര് മറ്റുള്ളവരെ തെറ്റിലേക്ക് കൊണ്ടുപോകാം, മറ്റുള്ളവരുടെ വഴി തടസ്സപ്പെടുത്താനായിട്ട് സാധ്യതയുള്ളവരാണ്. അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് തെറ്റായ വഴി കാണിച്ചു കൊടുക്കാനും ശ്രമിക്കും. മാത്രമല്ല വേദവിധികളൊന്നും അനുസരിക്കാത്ത ചില യജ്ഞങ്ങളും അനുഷ്ഠിക്കാനായിട്ട് ശ്രമിക്കും. അഹങ്കാരബലം ദർപ്പം കാമം ക്രോധം ച സംശ്രിതാഃ മാമാത് പരദേഹേഷു പ്രതിഷ്യന്തേപി സൂയക. അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. അപ്പൊ ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് എന്താണ് പറഞ്ഞ? മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായിക്കൊണ്ട് ഈ ആസുരിക സ്വഭാവത്തിലുള്ള മിഥ്യയായിട്ടുള്ള അഹങ്കാരം, പിന്നെന്താണ്? ബലം, ഗർവ്, കാമം, ക്രോധം ഇവ കൊണ്ട് സംഭ്രാന്തരായിട്ട് തങ്ങളുടെയും അന്യരുടെയും ശരീരത്തിൽ കുടികൊള്ളുന്ന ആ പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കും. അപ്പൊ ഇവരെന്ത് ചെയ്യും? ശരിയായ ധർമ്മത്തെ പഴിക്കാണ് ചെയ്യുന്നത്. ഇവർ മറ്റുള്ളവരോടും തന്നോടും ഈർഷ്യാലുക്കളായിക്കൊണ്ട് എല്ലാവരോടും അവർക്ക് എന്താണ്? ആ ദേഷ്യം കാട്ടിക്കൊണ്ട് അവരെന്ത് ചെയ്യാണ്? എല്ലാവരുടെ ശരീരത്തിൽ ഇരിക്കുന്ന പരമാത്മാവിനെ അവഗണിച്ചുകൊണ്ട് ആ
ആത്മാവിന്റെ അധികാരത്തെ അവഗണിച്ചുകൊണ്ട് അവരെന്ത് ചെയ്യണം? ധർമ്മത്തെ പഴിക്കാണ് ചെയ്യുന്നത്. അവര് ധർമ്മത്തെ പഴിക്കും. അവര് ഏതെങ്കിലും വിധത്തിലായാലും അവരുടെ ആഗ്രഹം എന്താണ്? അവര് വിചാരിക്കുന്ന കാര്യങ്ങൾ ധനസമ്പാദനാണെങ്കിൽ ധനസമ്പാദനം, ശത്രുക്കളെ തോൽപ്പിക്കാനാണെങ്കിൽ അത്, ഒരാളെ കൊല്ലാനാണെങ്കിൽ അത്, അവർക്ക് എങ്ങനെയാണ് അവര് വിചാരിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കാന്നുള്ളതാണ് ആരുടെ ലക്ഷ്യം? ഈ ആസുരിക സ്വഭാവികളുടെ ലക്ഷ്യം. മറ്റുള്ളവർക്ക് അതുകൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ ഒന്നും ആർക്ക് ബാധകമല്ല? ആസുരിക സ്വഭാവികൾ ചിന്തിക്കുന്നില്ല. മാത്രമല്ല, എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ എത്ര രീതിയിലുള്ള സംഭവങ്ങളാണ് അതിന്റെ പിന്നിൽ ഉണ്ടാകുന്നത് എന്നൊന്നും അവർ ചിന്തിക്കില്ല. ഇനി നമ്മളൊരു ഉദാഹരണം, നമ്മളൊരു കഥ പറയുന്നുണ്ട് അല്ലെ, ഒന്നാമത്തെ ലെവലില് ഏതാണ്? ദക്ഷ പ്രജാപതിയുടെ കഥ പറഞ്ഞത് ഓർമ്മയില്ലേ? നമ്മള് അതായത് യജ്ഞം നടത്തുന്ന സമയത്ത് മഹാദേവന് യജ്ഞശിഷ്ടം വെക്കാതെ വന്നപ്പോ സതീദേവി വരുന്നതും അപ്പൊ അതിലെന്താണ്? ആ ദക്ഷ പ്രജാപതി എന്താ ചെയ്യുന്നത്? ആ ദക്ഷ പ്രജാപതിയുടെ ഒരു വാശി, അതുകൊണ്ടാണ് അവിടെ എന്ത് സംഭവിച്ചു? സ്വന്തം മകള് നഷ്ടമായി. ആ യജ്ഞം മുഴുവൻ അലങ്കോലപ്പെട്ടു. മറ്റുള്ളവർക്ക് പല ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. ഇതൊന്നും ആര് ചിന്തിക്കുന്നില്ല? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർ ചിന്തിക്കുന്നില്ല. അവര് ചെയ്യുന്ന പ്രവൃത്തികളെ കുറിച്ച് മാത്രം ചിന്തിച്ചു പോകുക. ശരിയായ ധർമ്മത്തെ പഴിക്കുന്നവരാണ് ആര്? ഇത്തരത്തിലുള്ള ആസുരിക സ്വഭാവത്തിലുള്ളവര്. താനേ ഹംദിഷതാ ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യ ജസ്രമശുഭാൻ ആസുരിക്ഷേവയോനിഷു. ഈർഷ്യാലുക്കളും ദുർബുദ്ധികളായ ഈ മനുഷ്യാധമന്മാരെ ഭൗതിക ജീവിതത്തിലെ ആസുര യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയണത്? ഇവരെ ഭഗവാൻ എവിടെ ജനിപ്പിക്കുന്ന പറയണത്? വീണ്ടും വീണ്ടും ആസുര യോനിയിൽ തന്നെയാണ് വീണ്ടും വീണ്ടും ജനിക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പൊ ഈർഷ്യാലുക്കളായിട്ടുള്ള ദുർബുദ്ധികളായിട്ടുള്ള ഈ മനുഷ്യ അധവന്മാരെ ഭഗവാൻ എന്താണ്? ഈ ഭൗതിക ജീവിത സാഗരത്തില് ആസുര യോനിയിൽ തന്നെ ഇവര് വീണ്ടും വീണ്ടും ജനിക്കേണ്ടതായിട്ട് വരും. അപ്പൊ ഈ അസുര സ്വഭാവത്തിലുള്ളവർക്ക് ഭഗവാൻ ഒരിക്കലും അറിയാൻ സാധിക്കുന്നില്ല. അവരെവിടെ തന്നെ ജനിക്കാണ്? വീണ്ടും വീണ്ടും അസുര യോനിയിൽ തന്നെ ജന്മം എടുക്കേണ്ടതായിട്ട് വരും. മനുഷ്യനായിട്ട് ജന്മം എടുത്തു, മനുഷ്യന്റെ അധമന്മാരായിട്ട് മാറിയവര്. മനുഷ്യ ജന്മം കിട്ടി, പക്ഷെ ആ മനുഷ്യ ജന്മത്തിന് എന്ത് ചെയ്തില്ല? ശരിയായ രീതിയിൽ ഉപയോഗിച്ചില്ല. അപ്പൊ അവരാരായിട്ട് മാറി? മനുഷ്യന്മാരില് അധമന്മാരായിട്ട് മാറി. അപ്പൊ അവർക്ക് വീണ്ടും എന്തായിട്ട് തന്നെ ജന്മം എടുക്കേണ്ടി വരാണ്? ആസുര യോനിയിൽ ജന്മം എടുക്കേണ്ടതായിട്ട് വരാണ്. അപ്പൊ അസുര യോനിയിൽ ജന്മം എടുക്കുമ്പോ അവർക്ക് എന്താണ്? ഒരിക്കലും ഭഗവാനെ കുറിച്ച് അറിയാനായിട്ടോ ഭഗവാനെ കാണാനായിട്ടോ അവർക്ക് സാധിക്കുന്നില്ല. അവർ വീണ്ടും വീണ്ടും എന്തിൽ ജനിക്കുന്ന പറയണത്? അസുര യോനിയിൽ തന്നെ ജന്മം എടുത്ത് വരാണ് ചെയ്യണത്. അപ്പൊ ഒരിക്കലും ഈ മനുഷ്യ അധമന്മാര് അവര് വീണ്ടും എവിടേക്ക് പോകാണ്? താഴ്ന്ന തലത്തിലേക്ക് പോകാണ്. അവർക്ക് ഭഗവാനെ കാണാനുള്ള അവസരങ്ങള് കിട്ടാതെ പോകും. ആസുരീം യോനി മാപന്ന മൂഢ ജന്മനി മാമ പ്രാപൈവ കൗന്ദേയ തതോ യാന്ത്യാധമാം ഗതി. ഹേ കുന്തിപുത്ര, അസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലത്തിലേക്ക് താഴ്ത്തപ്പെടുന്നു. അപ്പൊ ഈ അസുരിക സ്വഭാവത്തിലുള്ളവര് എന്താ പറയണത്? അനേകം തവണ ജന്മം എടുത്താലും ഒരിക്കലും എവിടേക്ക് എത്തുന്നില്ല? ഭഗവാന്റെ അടുത്തേക്ക് എത്തുന്നില്ല. അവർ ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുകയാണ് ചെയ്യുന്നത്. വീണ്ടും വീണ്ടും താഴ്ന്നു പോകാണ് ചെയ്യുന്നത്. അവർക്ക് ഒരിക്കലും എവിടേക്ക് എത്താൻ സാധിക്കുന്നില്ല? ഭഗവാനെ പ്രാപിക്കാനോ ഭഗവാൻ അറിയാനോ സാധിക്കുന്നില്ല. എത്ര തവണ ആസുരിക സ്വഭാവത്തിലുള്ളവർ ജന്മം എടുത്താലും ഒരിക്കലും ഭഗവാന്റെ അടുത്ത് എത്തില്ല. ക്രമേണ അധികം നീചങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ താഴ്ന്ന തലങ്ങളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും ആര്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര്. പക്ഷെ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാം. ഭഗവാൻ എങ്ങനെയാണ്? കരുണാമൂർത്തിയാണ്. ഭഗവാൻ കരുണാമൂർത്തിയാണ്. പക്ഷെ കാരുണ്യവാനാണെങ്കിലും ഭഗവാൻ ഒരിക്കലും ആർക്ക് എന്ത് കൊടുക്കുന്നില്ല? ആർക്ക് ഒരു കാരുണ്യം കാണിക്കുന്നില്ല? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവരോട് യാതൊരു കാരുണ്യവും കാണിക്കുന്നില്ല. നമുക്ക് ഇതിന് മനസ്സിലാക്കാം. അവർ വീണ്ടും നീചങ്ങളായിട്ടുള്ള താഴ്ന്ന തലങ്ങളിലേക്ക് പോകാണ് ചെയ്യുന്നത്. ത്രിവിധം നരകസ്യ ദ്വാരനാശാനമാത്മനഃ കാമക്രോധസ്തഥാ ലോഭ തസ്മാദേതത്രയം ത്യജേത്. നരകത്തിന് കവാടങ്ങൾ 3 ഉണ്ട്. കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. കാരണം അത് ആത്മാവിന്റെ അധപതനത്തിന് വഴിതെളിക്കും. അപ്പൊ നരകത്തിന് 3 കവാടങ്ങളാണുള്ളത്. ഏതൊക്കെയാണ്? കാമ, ക്രോധ, ലോഭം. ബുദ്ധിയുള്ളവർ എന്ത് ചെയ്യണം? ഇത് 3നെ ഉപേക്ഷിക്കണം. കാരണം ആത്മാവിന്റെ അധപതനത്തിന് കാരണമാകുന്നതാണ് എന്ത്? ഈ 3ഉം. കാമം, ക്രോധം, ലോഭം. കാമം എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ആഗ്രഹങ്ങള്. ക്രോധം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രോധം, ദേഷ്യം. ലോഭം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ നമ്മുടെ ഭൗതികമായ വസ്തുക്കൾ അല്ലെങ്കിൽ ധനസമ്പാദനത്തിനുള്ള നമ്മുടെ ആഗ്രഹങ്ങൾ. അതൊക്കെയാണ്
അതിനെയാണ് എന്ത് പറയുന്നത്? അസക്തി എന്നൊക്കെ പറയാം. അത് ലോഭം. ഇത് മൂന്നിനെ നമ്മൾ ഉപേക്ഷിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ ആത്മാവിന്റെ അധപതനത്തിലേക്കാണ് ഇത് വഴിതെളിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ആത്മാവിന്റെ അധപതനത്തിന് വഴിതെളിക്കും. ഇതിന് ഉപേക്ഷിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. ഏതേർ വിമുക്ത കൗന്ദേയ തമാദൗരൈസ്ത്രീഭിർനരഃ ആചാര്യസ്ത്യാത്മനാശ്രയസ്തതോ യാതി പരാം ഗതി. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. അപ്പൊ ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവര് ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് എന്ത് സാധിക്കും? ക്രമേണ പരമപദത്തിലെത്താനായിട്ട് സാധിക്കും. ഇപ്പോൾ എന്താ പറയണത്? ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചു കഴിഞ്ഞാൽ ആത്മസാക്ഷാത്കാരത്തിന് ഒതുങ്ങുന്ന കർമ്മങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ ചെയ്തുകൊണ്ട് പരമപദത്തിൽ എത്താനായിട്ട് സാധിക്കും. അപ്പൊ എന്ത് ചെയ്യണം? ഈ 3 കവാടങ്ങൾ ഏതൊക്കെയാണ്? കാമക്രോധ ലോഭം. ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം? മറികടക്കണം. ഈ 3 കാര്യങ്ങളെ മറികടന്നു കഴിഞ്ഞാല് നമുക്ക് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ സാധിക്കുന്നത്? നമുക്കറിയാം. നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ട്? നമുക്ക് നമ്മളെ ജീവിതത്തെ നമുക്ക് നിയന്ത്രിക്കാനായിട്ടില്ല. നമുക്ക് എന്ത് സാധിക്കും? ശാസ്ത്രപ്രകാരം, ശാസ്ത്രവിധി പ്രകാരം പറഞ്ഞിരിക്കുന്ന നിബന്ധനകൾ അനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. പിന്നെ കൃഷ്ണാവബോധം വളർത്താനായിട്ട് നമുക്ക് എങ്ങനെയൊക്കെ നമുക്ക് സാധിക്കുമോ അതൊക്കെ പ്രവർത്തിച്ചുകൊണ്ട് ആത്മസാക്ഷാത്കാരത്തിലേക്ക് കടക്കാൻ സാധിക്കും. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? അതിനു വേണ്ട കർമ്മങ്ങളെല്ലാം ചെയ്തുകൊണ്ട് എവിടേക്ക് എത്താം? പരമപദത്തിലെത്താനായിട്ട് സാധിക്കും. അപ്പൊ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഈ 3 ദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിക്കണം. എങ്കിലാണ് നമുക്ക് സാക്ഷാത്കാരത്തിന് വേണ്ട കർമ്മങ്ങൾ ചെയ്യാനായിട്ടും പരമപദത്തിലെത്താൻ സാധിക്കുന്നുള്ളൂ. യശാസ്ത്ര വിധി മുത്സൃജ്യ വർത്തതേ കാമകാരതഃ നസാ സിദ്ധിമവാപ്നോതി നാസുഖം ന പരാം ഗതി. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖമോ നേടാനാവില്ല. ഈ ശാസ്ത്രവിഹിതങ്ങളായിട്ടുള്ള ഈ വചനങ്ങളെ കണക്കിലെടുക്കാത്തവർക്ക്, ശാസ്ത്രങ്ങളൊന്നും അനുസരിക്കാത്തവർക്ക്, തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് എന്ത് സാധിക്കില്ല? പരിപൂർണത നേടാനോ പരമലക്ഷ്യപ്രാപ്തി നേടാനോ സുഖം പോലും നേടാൻ സാധിക്കില്ല. അപ്പൊ ഈ ശാസ്ത്രങ്ങൾ അനുസരിക്കാതെ അതിന്റെ വചനങ്ങൾ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് ഒന്നും സാധിക്കില്ല. പരിപൂർണത നേടാൻ സാധിക്കില്ല, പരമലക്ഷ്യപ്രാപ്തി നേടാൻ സാധിക്കില്ല, സുഖം പോലും അവർക്ക് എന്തില്ല? അവർക്ക് നേടാനായിട്ട് സാധിക്കില്ല എന്ന് പറയണം. അപ്പൊ നമ്മുടെ ജീവിതം നമ്മൾ എന്തനുസരിച്ച് ചെയ്യണം? ശാസ്ത്രവിഹിതങ്ങളായിട്ടുള്ള വചനങ്ങൾ അനുസരിച്ച് ശാസ്ത്രവിധി പ്രകാരമായിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത്, നമ്മൾ പ്രവർത്തിക്കേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും പരിപൂർണതയിലേക്ക് എത്താനും പരമലക്ഷ്യത്തിലേക്ക് എത്താനും നമുക്ക് സാധിക്കില്ല. എന്തിന്? ഭൗതിക ലോകത്തിലായാലും ആത്മീയ ലോകത്തിലായാലും നമുക്ക് എന്താണ്? സുഖം പോലും കിട്ടില്ല. നമ്മൾ ഭൗതിക ലോകത്തിൽ കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ നല്ല കർമ്മം ചെയ്താൽ നമുക്ക് സുഖം അനുഭവിക്കാൻ സാധിക്കും അല്ലെ? അതുപോലും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. പരമലക്ഷ്യപ്രാപ്തി ഒന്നും നേടാനായിട്ട് നമുക്ക് സാധിക്കില്ല. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഇതനുസരിച്ച് ജീവിക്കാനായിട്ട് പഠിക്കണം. കാരണം ആ മനുഷ്യ ജീവിതം നമുക്ക് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് നമ്മൾ ചെയ്തില്ലെങ്കിൽ നമുക്ക് പിന്നെ ഈ മനുഷ്യ ജീവിതം കൊണ്ട് യാതൊരു പ്രയോജനം ഇല്ലാണ്ടായിട്ട് മാറും. അതുകൊണ്ട് എന്ത് ചെയ്യണം? തസ്മാത് ശാസ്ത്രം പ്രമാണം തേ കാര്യകാര്യാവ്യവസ്ഥിതോ ജ്ഞാത്വോ ശാസ്ത്രവിധോനോക്തം കർമ്മ കർത്തൂമിഹാർഹസി. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? തസ്മാത്, അതുകൊണ്ട് എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കാം. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു വ്യക്തി പ്രവർത്തിക്കണം, ഒരു വ്യക്തി മനസ്സിലാക്കണം. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത് എന്ന് ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു വ്യക്തി മനസ്സിലാക്കണം. അതിലെ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം നമ്മൾ പ്രവർത്തിക്കണം. അതില് നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ഉന്നതിയിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത് നമുക്ക് മനസ്സിലാക്കണം. കാരണം എന്തുകൊണ്ടാണ് നമ്മൾ ശാസ്ത്രപ്രകാരം അത് മനസ്സിലാക്കണം പറയുന്നത്? നമുക്കറിയാം ഇത് ഏത് യുഗമാണ്? കലിയുഗാണ്. കലിയുഗത്തിനെ സംബന്ധിച്ച് നമുക്ക് എന്താണ്, നമ്മൾ പൊതുവെ നമ്മൾ പറഞ്ഞത് നമ്മൾ അലസന്മാരാണ്, മടിയന്മാരാണ്, നമുക്ക് ശാസ്ത്രങ്ങളെ കുറിച്ചുള്ള ഗ്രാഹ്യമൊന്നുമില്ല. പിന്നെ നമ്മൾ ഉള്ളിൽ തന്നെ എന്തരിക്കുന്നത്? നമ്മൾ പറഞ്ഞു ഈ എന്താ പറഞ്ഞത്? ആസുരിക സ്വഭാവവും ദൈവിക സ്വഭാവവും ആരിൽ തന്നെ ഉണ്ടെന്ന് പറഞ്ഞു? ഈ കലിയുഗത്തിൽ ഓരോ
ഉള്ളിലുണ്ടെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളെല്ലാം മനസ്സിലാക്കേണ്ടത്, പ്രവർത്തിക്കേണ്ടതും. അത് പഠിച്ചറിഞ്ഞ് പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് എന്തിനു സാധിക്കുള്ളൂ? ഉന്നതി പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ. കാരണം നമുക്ക് കുറെ ന്യൂനതകളുണ്ട്. 3-4 ന്യൂനതകൾ നമ്മൾ പറയുന്നുണ്ട് അല്ലെ. നമുക്ക് എന്താണ് നമ്മൾ പറഞ്ഞ ന്യൂനതകള്? എന്താണ്? പക്വതയില്ലാത്ത ഇന്ദ്രിയങ്ങളാണ് നമുക്ക് തെറ്റ് ചെയ്യാനുള്ള പ്രവണത കൂടുതലാണ്, മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള പ്രവണത കൂടുതലാണ്. പിന്നെന്താണ്? നമുക്ക് ഒരെണ്ണം കൂടി വ്യാമോഹശീലം. ഇതൊക്കെ നമ്മുടെ ന്യൂനതകളാണ്. ഈ 4 ന്യൂനതകൾ നമുക്ക് നിലനിൽക്കുന്നിടത്തോളം നമ്മൾ എന്ത് ചെയ്യണം? ശാസ്ത്രവിധി പ്രകാരം മനസ്സിലാക്കി ശാസ്ത്രവിധി അനുസരിച്ച് ജീവിച്ചാൽ മാത്രമേ നമുക്ക് ഉന്നതി പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ. പക്ഷെ നമ്മുടെ ഒരു പോരായ്മ വേറെ എന്താ പറയണത്? ഭഗവാനെ കുറിച്ചുള്ള ഈ അറിവ് തരുന്ന ശാസ്ത്രങ്ങള് അത് നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ അവഗണിക്കുകയാണ്. അല്ലെങ്കിൽ അത് വെറുപ്പോടെയാണ് നമ്മൾ അതിനെ കാണുന്നത്. അതാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്? വീഴ്ച പറ്റുന്നത്, ഉന്നതിയിലേക്ക് എത്താൻ സാധിക്കാത്തത്. ഈ ഭഗവാനെ കുറിച്ച് പറയുന്ന ഈ ശാസ്ത്രങ്ങളെ കുറിച്ചുള്ള അറിവില്ലായ്മ, അല്ലെങ്കിൽ അതിനോട് കാണിക്കുന്ന അവഗണന, വെറുപ്പ്, ഇതുകൊണ്ടാണ് നമുക്ക് എന്ത് പറ്റുന്നത്? നമ്മള് വീഴ്ച സംഭവിച്ചു പോകുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ഹരേ കൃഷ്ണ. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ഏതാണ്? ദിവ്യപ്രകൃതിയിൽ അനുഗ്രഹീതരായവർക്കുള്ള 26 ഗുണങ്ങൾ. രഹിതരായവർക്കുള്ള 26 ഗുണങ്ങൾ ഏതെല്ലാം? 26 ഗുണങ്ങൾ അതൊക്കെയാണ് അല്ലെ. നിർഭയത, യജ്ഞം, വേദപഠനം, വ്യക്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ജ്ഞാനനിഷ്ഠ, നിയന്ത്രണം, നിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, യജ്ഞം, വേദപഠനം, മൂന്നാമത്തെ ശ്ലോകത്തിൽ ത്യാഗം, ശാന്തി, 2-3 ശ്ലോകത്തിൽ യജ്ഞം, വേദപഠനം, തപസ്, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരിദൂഷണത്തിൽ വെറുപ്പ്, സർവ്വ ജീവജാലങ്ങളോടും കാരുണ്യം, ലോകമില്ലായ്മ, മൊത്തത്തിലുള്ള സ്വഭാവം, സ്ഥിര നിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗര്യം. പറഞ്ഞിരിക്കുന്ന 26 കാര്യങ്ങൾ പറയുന്നുണ്ട്. അതാണ് എന്നിട്ട് ദൈവിക ഗുണത്തിലുള്ളവരുടെ ലക്ഷണങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? അർജുനൻ ഏത് ഗുണത്തിൽ പെടുന്നവനാണ്? അർജുനൻ ഏത് ഗുണത്തിൽ പെടുന്നവനാണ്? പെടുന്നവനാണ്, ക്ഷത്രിയനാണ്. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, ലോക 20-ൽ പറയുന്നത് ആസുര ജീവഗണങ്ങളിൽ പിറന്നവരെ കുറിച്ച്. അവർക്ക് എന്ത് സംഭവിക്കും? അവര് വീണ്ടും വീണ്ടും താഴ്ന്നു പോയിക്കൊണ്ടിരിക്കുന്നു അല്ലെ. അവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ പറ്റില്ല. എന്താ പറയണത് ഇതിലെ ശ്ലോകത്തില്? വിശുദ്ധിയില്ല, നല്ല സ്വഭാവമില്ല, ഇവർ അജ്ഞാനികളാണ്. പോയിക്കൊണ്ടിരിക്കുന്നു. അവർ വീണ്ടും ആസുരി എത്ര ജന്മം എടുത്താലും അവർ വീണ്ടും വീണ്ടും താഴ്ന്ന തലങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന പറഞ്ഞത്. തലങ്ങളിലേക്ക് പോകും. പിന്നെ ആസുരിക സ്വഭാവത്തിലുള്ളവരുടെ സ്വഭാവങ്ങൾ എന്താ പറയണത്? ആശ്രിതർക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. വിഹീനമായ പ്രവൃത്തികൾ ചെയ്യുന്നു. തന്നെ വിശ്വാസമില്ലാത്തവരാണ് അവർ. സത്യം പറയുന്നു. ഇന്ദ്രിയ സന്ദർഭമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യമെന്ന് ആസുര സ്വഭാവത്തിലുള്ളവർ വിശ്വസിക്കുന്നു. ചെയ്യരുതാത്തതുണ്ടെന്നോ ആസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. ആസുര സ്വഭാവികൾക്ക് കാമം, ക്രോധം, ലോഭം. പിന്നെ വ്യക്തനായ ജീവാത്മാവിൽ കാണുന്ന 4 ദോഷങ്ങൾ, 3 4 ദോഷങ്ങളുണ്ട്. ഏതൊക്കെയാണ്? പ്രവണത, തെറ്റുവരുത്തുവാനുള്ള പ്രവണത,
വ്യാമോഹശീലം, വഞ്ചിക്കാനുള്ള പ്രവണത, ഇതൊക്കെ അപക്വമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ, ഇതൊക്കെയാണ് ദോഷങ്ങൾ, 4 ദോഷങ്ങള്. പിന്നെ മനുഷ്യ സമൂഹത്തിന്റെ എല്ലാ വീഴ്ചയ്ക്കും കാരണം എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങളുള്ള വെറുപ്പ്. ജനങ്ങളോട് ഉപദേശിച്ചിരിക്കുന്നത് എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിക്കുവാനും ഭഗവത് ധ്യാനത്തിൽ ഭക്തിപൂർവ്വം ഏർപ്പെടാനും ഭഗവത് പ്രസാദം കഴിക്കാനും. അല്ലെ, 3 കാര്യങ്ങളാ പറഞ്ഞിരിക്കുന്നത്. എളുപ്പമുള്ള കാര്യങ്ങൾ എന്താ പറഞ്ഞ? നാമം ജപിക്കുക, പ്രസാദം കഴിക്കുക, സേവനത്തിൽ ഭക്തിപൂർവ്വം ഏർപ്പെടാനും ഭഗവത് പ്രസാദം കഴിക്കാനും. പറഞ്ഞത് നാമം ജപിക്കുക, പ്രസാദം കഴിക്കുക, ഭഗവാനെ സേവിക്കുക, 3 കാര്യങ്ങൾ അല്ലെ. പിന്നെ കലിയുഗത്തിൽ ആരെല്ലാം തമ്മിലാണ് മത്സരം നടക്കുന്നത്? കലിയുഗത്തില് ഒരു വ്യക്തിയുടെ ഉള്ളിൽ തന്നെയുണ്ട്, രണ്ടും ആരിൽ തന്നെയുണ്ട്, ഒരു വ്യക്തിയിൽ തന്നെയുണ്ട്. ആസുരികമായിട്ടുള്ളതും ദൈവികമായിട്ടുള്ള വ്യക്തിയിൽ തന്നെയാണ് നടക്കുന്നത്, മത്സരം നടക്കുന്നത്. ഇത്രയാണ് നമ്മളെ ക്വസ്റ്റ്യൻസ്. അത് നമ്മൾ ഒന്നാമത്തിൽ തന്ന ക്വസ്റ്റ്യൻസ് തന്നെയാണ്. ഇത് കൂടാതെ കുറച്ച് 2-3 എണ്ണം കൂടി പറയാം നമുക്ക്. മാതാജി, അതിന്റെ ഉത്തരം ഏതാണ്? കലിയുഗത്തിൽ ആരെല്ലാം തമ്മിലാണ് മത്സരം നടക്കുന്നത്? വ്യക്തികൾ തമ്മിൽ. ഒരു വ്യക്തിയിൽ തന്നെയാണ് മത്സരം നടക്കുന്നത്. ഒരു വ്യക്തിയിൽ തന്നെയാണ് നടക്കുന്നത്. ഏഴാമത്തെ ചോദ്യത്തിന് ശ്ലോകം ഏതാണ്? സമൂഹത്തിലെ എല്ലാത്തരം വീഴ്ചകൾക്കും കാരണമില്ല. അർജുനൻ എന്തുകൊണ്ടാണ്? ഒരു ക്വസ്റ്റ്യൻ പറയാം നമുക്ക്. ഇത്രയും കഴിഞ്ഞല്ലോ. ഇത്രയും ചോദ്യം നമ്മൾ ഓൾറെഡി നമ്മൾ ലെവൽ 1 പറഞ്ഞത് തന്നെയാണ്. ഇതിൽ വേറൊന്നുമില്ല. ഇനി നമ്മളല്ലാതെ നമ്മൾ പറയുന്നതാണ്. അർജുനൻ എന്തുകൊണ്ടാണ് ഇതിൽ വരുന്നത്? കടമയിൽ നിന്ന് മാറിക്കഴിഞ്ഞാല് അർജുനൻ എന്തുകൊണ്ടാണ് എന്താണ് ഇവിടെ വരുന്നത്? അർജുനന് പാപം ഏൽക്കേണ്ടി വരുന്നു പറയുന്നത് എന്തുകൊണ്ടാണ്? യുദ്ധം ചെയ്യാതിരുന്നാലാണ് അർജുനന് യുദ്ധം ചെയ്യുമ്പോഴല്ല ചെയ്യാതിരുന്നാല് പാപം ഏൽക്കേണ്ടി വരുന്നു പറയാൻ കാരണം എന്താണ്? ക്ഷത്രിയ ധർമ്മം ധർമ്മം ചെയ്യാത്തത് കൊണ്ട് പാപം ഏൽക്കേണ്ടതായിട്ട് വരുന്നു അല്ലേ? അതുകൊണ്ട് പിന്നെ പറഞ്ഞിട്ട് 4 യമനിയമങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അത് എന്തൊക്കെയാണ് 4? വേറെ എന്തെങ്കിലും ഉണ്ടോ ഇതിലെടുത്ത്? ഇത് മാത്രമേ ഉള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി ഒരു ക്വസ്റ്റ്യൻ കൂടി നമുക്ക് പറയാം. നിയമങ്ങൾ പറഞ്ഞില്ല മാതാജി? എന്ത് യമനിയമങ്ങള്? അത് പറയാൻ ചോദിച്ചത്. വേറെ എന്തെങ്കിലും ഉണ്ടോ ചോദിച്ചത്. അതുകൊണ്ട് 10ാമത്തെ ക്വസ്റ്റ്യൻ, 10ാമത്തെ ശ്ലോകത്തില് എന്താ പറഞ്ഞത്? അടക്കാനാവാത്ത കാമം കൊണ്ടും ദമ്പം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരായിട്ടുള്ള അസുര സ്വഭാവികളെ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങള് ചെയ്തു പോകുന്നു. കാമം, ദമ്പം, ദുരഭിമാനം ചെയ്തു പോരുന്നു നമ്മൾ കണ്ടു. അപ്പൊ ഇതിൽ നമ്മളൊരു കാര്യം പറയണത് എന്താണ്? 4 യമനിയമങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. 4 നമ്മള് ആകർഷിക്കുന്ന, അസുരന്മാരെ ആകർഷിക്കുന്ന 4 കാര്യങ്ങൾ എന്ന് പറയുന്നുണ്ട്. മദ്യം, സ്ത്രീകൾ, ചൂതുകളി, മാംസഭോജനം. അസുര പ്രകൃതക്കാരെ ആകർഷിക്കുന്നത് ഇത് അശുദ്ധമാണെന്ന് പറയുന്നുണ്ട്. 4 കാര്യങ്ങള് പറയുന്നുണ്ട്. ആസുരിക സ്വഭാവത്തിലുള്ളവരെ ആകർഷിക്കുന്ന 4 കാര്യങ്ങൾ പറയുന്നത് ഏതൊക്കെയാണ്? മദ്യം, സ്ത്രീകൾ, ചൂതുകളി, മാംസഭോജനം. ഇതാണ് പറയുന്നത്.